ഹലോ ഫ്രണ്ട്സ്, മല്ലു മാജിക് മൊമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മൾ കുറേ ദിവസമല്ല മാസങ്ങളായി എന്ന് തന്നെ പറയണം കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മഴയായിരുന്നു. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്നായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് വീഡിയോസൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ വെയിലിൻ്റെ ചൂടുകൊണ്ട് അകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മഴയും വെയിലൊക്കെ ആണോ? അപ്പം എന്നാൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രെഡ് മസാലയാണ്. അപ്പോൾ സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോഴേ ബ്രെഡ് മസാല ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാനിതാ ഇവിടെ 6 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 6 ബ്രെഡോ 8 ബ്രെഡോ എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം അതേ 6 ബ്രെഡ് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം അല്ലേ? അപ്പം അതേ പിന്നെ വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണ്ട ആളുകൾക്ക് കുറച്ചും കൂടി എടുക്കാം കേട്ടോ. പിന്നെ അതേ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇത്രയും വേണ്ട, ഒരു 5-6 അല്ലി മതി കേട്ടോ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി അങ്ങ് എടുത്തേ ഉള്ളൂ. പിന്നെ അതേ സവാള ഉണ്ടല്ലോ, സവാളയുടെയും ഒരു അരഭാഗം മാത്രം മതി കേട്ടോ. പിന്നെ അതേ നമ്മുടെ തക്കാളി, നല്ല റെഡ് കളറിലുള്ള നല്ല സുന്ദര കുട്ടപ്പനായ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ പകുതിയൊന്നുമല്ല, ഫുള്ള് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് വരാം. അതേപോലെ തന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ ഫ്രണ്ട്സ്, ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കട്ട് ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ബ്രെഡ് കണ്ടില്ലേ, ഇത് ഈ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. പിന്നെ അതാ തക്കാളി സ്ക്വയർ ഷേപ്പിൽ കുഞ്ഞെന്നൊന്നല്ല വലിയതാക്കി തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സവാളയും ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം. അതിന് വേണ്ടി ഇതേ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അലുമിനിയത്തിൻ്റെയോ അതോ ഇരുമ്പിൻ്റെയോ അങ്ങനെ എന്ത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മുടെ ഈ വെച്ചേക്കുന്ന ഈ ഒരു പാത്രം ഉണ്ടല്ലോ, അതിതാ നല്ല പോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുറിച്ച് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഗായ്സ്, നമ്മുടെ ബ്രെഡ് ഫുൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടകോ അല്ലെങ്കിൽ മരത്തിൻ്റെ എന്തെങ്കിലും തവിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇതൊന്ന് പൊട്ടി, അതായത് ഉടഞ്ഞു പോകാതെ, കാരണം ഒരുപാട് ശക്തി എടുത്തിട്ട് നമ്മൾ ഇത് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഈ ബ്രെഡൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ടിപ്പും കൂടി പറഞ്ഞു തരാം. നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ ബ്രെഡ് ഉണ്ടല്ലോ, നമ്മൾ എടുക്കുന്ന അത്രയും ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോവില്ല കേട്ടോ. ഞാനിതെന്ന് പറയുകയാണ് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇത് നേരെ ഒന്ന് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ബ്രെഡ് കുറച്ചൊക്കെ ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളിനി ഫ്രൈങ് പാനിലിട്ടിട്ട് നല്ല പോലെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് മാത്രമേ ഫ്രണ്ട്സ് കുറേ സമയം വേണ്ടുള്ളൂ. കുറേ സമയം എന്നൊന്നും പറയാനില്ല, ഏകദേശം ഒരു 15 മിനിറ്റോളം മതി കേട്ടോ. ബാക്കിയുള്ള ഇതൊക്കെ പെട്ടെന്നാവുമേ. അപ്പോൾ നമുക്കിനി ഇതിനൊന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമ്മുടെ ബ്രെഡൊക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബ്രെഡൊക്കെ എപ്പോഴും മിക്കവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സാധനമാണ് ബ്രെഡ് അല്ലേ. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ട് എപ്പോഴും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് എന്താ, ബ്രെഡ് വാങ്ങിച്ച് മുട്ടയിലൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ പോലെ ചെയ്തിട്ട് അത് കഴിക്കുന്നതല്ലേ. നമ്മളെല്ലാവരും കഴിക്കുന്ന സംഭവമാണത്. അല്ലെങ്കിൽ ഓംലേറ്റ് ഉണ്ടാക്കി നമ്മുടെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചൊക്കെ കഴിക്കാറുണ്ട് അല്ലേ. അല്ലെങ്കിൽ ബ്രെഡ് വെറുതെ ചൂടാക്കി കഴിക്കും. പക്ഷെ ബാക്കി വന്ന ബ്രെഡ് എപ്പോഴും മിക്ക ആളുകളും എന്താ ചെയ്യുക, അതവിടെ അങ്ങനെ ഇരുന്നിട്ട് നാശമായി പോവും. അപ്പോൾ ബ്രെഡൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഇത് കഴിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. കുഞ്ഞുങ്ങൾക്ക് മാത്രമൊന്നല്ല കേട്ടോ, വലിയ ആളുകൾക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഇത്. കാരണം എന്താണെന്നറിയോ, നല്ല സ്പൈസിയും നല്ല സ്വീറ്റും ആയിട്ടുള്ള ബ്രെഡ് പൊതുവേ ഒരു സ്വീറ്റാണ് അല്ലേ. അപ്പം നമ്മൾ ഇതിൽ കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, നല്ല കിട്ടില്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ, മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ അടുത്തൊരു ബെല്ലൈക്കണും കൂടി കാണാം, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചിട്ട് പോണേ. ഫ്രണ്ട്സ്, നമ്മുടെ ബ്രെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി എന്താണെന്ന് വെച്ചാൽ ആ ബ്രെഡൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതേ സെയിം പാൻ തന്നെ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അതേ പാൻ തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വീണ്ടും ഗ്യാസിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാൻ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാനൊക്കെ ഇപ്പം നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, കോക്കനട്ട് ഓയിലിന് പകരം ബട്ടർ ചേർക്കുവാണെങ്കിൽ വളരെയധികം കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ബട്ടർ ഒന്നും കിട്ടിയില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, ഞാനിതിൽ ക്യാപ്സിക്കം ചേർത്തിട്ടില്ല. ക്യാപ്സിക്കം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ക്യാപ്സിക്കം കിട്ടുവാണെങ്കിൽ ക്യാപ്സിക്കം കൂടി ചേർക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇനി ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാനൊക്കെ വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. സവാള ഉണ്ടല്ലോ നല്ലപോലെ ഫ്രൈ ആയിട്ട് വരുമൊന്നും വേണ്ട. നമ്മൾ കറിക്കൊക്കെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതേപോലെ ഒന്നും ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവൊന്നും കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാണ്. ഉപ്പിൻ്റെ മാത്രമല്ല, ചില ഉപ്പിന് ഭയങ്കര ഉപ്പുമായിരിക്കും, ചില ഉപ്പിന് തീരെ ഉപ്പും ഉണ്ടാവില്ല. മിക്കപ്പോഴും എനിക്ക് പറ്റുന്ന അബദ്ധമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടോയെന്ന് അറിയില്ല. എനിക്ക് മിക്കപ്പോഴും ചില ഉപ്പെടുക്കുമ്പോൾ തീരെ ഉപ്പുണ്ടാവില്ല, പക്ഷേ അടുത്ത പ്രാവശ്യം വാങ്ങുന്ന ഉപ്പിന് നല്ലപോലെ ഉപ്പുമായിരിക്കും. അപ്പോൾ ആദ്യത്തെ അളവിലെടുക്കുമ്പോൾ എപ്പോഴും ഉപ്പ് കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സവാളയൊക്കെ ഇത്ര മാത്രം ആയാൽ മതി, ഒരു 1/4 ഭാഗം വെന്താൽ മതി കേട്ടോ. നമ്മുടെ ഈ ബ്രെഡ് കഴിക്കുമ്പോൾ ഈ സവാളയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കച്ചകച്ചാന്നുണ്ട് ഇങ്ങനെ കടിക്കൂലേ. അപ്പോൾ അതിനൊരു വേറെ, നമ്മൾ ചില്ലി ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അതിലിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ സവാള കട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ, അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതേപോലെയൊക്കെ കിടക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്രയ്ക്കും മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു പച്ച കുത്തലുണ്ടാവില്ലേ, അതൊന്ന് മാറുന്ന വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ച കുത്തലുണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയാൽ മതിയാവേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളിയും ഒരു 1/2 കുക്കായാൽ മതി കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഒരു 1 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവും. ഞാനിവിടെ അടച്ചൊന്നും വെച്ചിട്ടില്ല, അല്ലെങ്കിൽ തന്നെ വേഗമാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തക്കാളിയൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു 1/2 കുക്കായാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതൊന്ന് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാലയുടെ ഒക്കെ ഒരു കുത്തലുണ്ടാവുമല്ലോ, അതൊന്ന് പോകുന്നവരെ മാത്രം ഇളക്കിയാൽ മതിയേ. അതിന് ശേഷം ഇതിലേക്ക് ഈ ഒരു സ്പൂൺ ഉണ്ടല്ലോ, ഈ ഒരു സ്പൂണിൽ 2 സ്പൂണ് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാട്ടോ. കോൺഫ്ലവർ ചേർക്കണം എന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതേ നമ്മുടെ ആ കോൺഫ്ലവർ കലക്കിയ ആ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വെറുതെ ഒന്ന് കലക്കിയിട്ട് അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 2 മിനിറ്റോളം മതിയാവുമേ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, കോൺഫ്ലവറിന് അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമേ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണ്ടല്ലോ, ഇതിലേക്ക് 1/2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂണോളം ഗ്രീൻ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോസ് ചേർത്ത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്, കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ സോസ് ചേർക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ കഴിയുന്ന സോസ് ഉള്ളവർ സ്കിപ്പ് ചെയ്യാണ്ട് സോസ് ചേർത്ത് കൊടുക്കണേ. പിന്നെ 1 ടീസ്പൂണോളം ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റോളം ഇങ്ങനെ, 1 മിനിറ്റൊന്നും വേണ്ട, ഒരു 1/2 മിനിറ്റോളം ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പെങ്ങാനും കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പും കൂടി ചേർക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അപ്പോൾ ഞാൻ അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുത്തി ഉടയ്ക്കൊന്നും ചെയ്യരുത്, മെല്ലെ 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 ഒന്ന് ഇളക്കി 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 ഒന്ന് യോജിപ്പിച്ചെടുക്കാവേ. മസാലയൊക്കെ നല്ല പോലെ നമ്മുടെ ബ്രെഡിൽ ഓരോ പീസിലേക്കും ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ദേ നമ്മുടെ ബ്രെഡിൻ്റെ ഓരോരോ പീസിലും നല്ല പോലെ മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കറിവേപ്പില ചേർക്കുന്നില്ല, മല്ലിയിലയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പറയാം, മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ചില ആളുകൾക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട്, മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കുത്തി ഇളക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയേ. ദേ ഫ്രണ്ട്സ്, നമ്മുടെ ബ്രെഡ് മസാല അതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കാണാനും നല്ല ഭംഗിയില്ലേ, കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.